QMS യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ യാത്ര ചെയ്താൽ പോലും ഛർദി, മനംപുരട്ടൽ തുടങ്ങി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇത്തരം ആളുകൾക്കാണ് ഇന്ന് നാം വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അല്പം മലര് ചവച്ച് നീരിറക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. അതുപോലെ അക്യുപഞ്ചറിലെ PC6 എന്ന പോയിന്റിൽ പ്രഷർ കൊടുക്കുകയോ മസാജ് ചെയ്യുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രയാസം നീങ്ങുന്നതായി കാണാം. പോയിന്റ് സെലക്ട് ചെയ്യേണ്ട രീതി വീഡിയോയിൽ കാണുന്നത് പോലെ 3 വിരൽ വെച്ച് മൂന്നാമത്തെ വിരലിൻ്റെ അറ്റത്താണ് ഈ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പ്രഷർ ചെയ്യുകയോ മസാജ് ചെയ്യുകയോ ചെയ്യാം. ഇത് ഗർഭിണികൾക്കും ചെയ്യാവുന്നതാണ്. അതുപോലെ എക്കിൾ അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ചിലർക്കിത് ദിവസങ്ങളോളം ഉണ്ടാവാം. നേരത്തെ പറഞ്ഞ PC6ൽ പ്രഷർ കൊടുക്കുകയോ മസാജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഈ വിലപ്പെട്ട അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.